welcome to my YouTube channel. It's me Shweta here. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലം പ്ലാൻ ചെയ്തിട്ടുണ്ട്, ddhills. അപ്പോൾ അവിടെ പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2 ആയിട്ടുണ്ടാവും. അപ്പോൾ കാണാം, എനിക്കും അറിയില്ല, ഞാനും കുറേ എക്സൈറ്റഡ് ആണ് പോകാൻ വേണ്ടിയിട്ട്. സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ വീഡിയോ. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടാക്കി ഒരു 2:30 ഒക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ഇറങ്ങിയപ്പോൾ. അങ്ങനെ എന്നാൽ ഓക്കെ, നല്ല വിശപ്പുണ്ടായിരുന്നു, ഫുഡ് കഴിച്ചിട്ട് പോവുക വിചാരിച്ച് അടുത്തുള്ള ഒരു ഷോപ്പിൽ തന്നെ കയറി. നമ്മൾ എന്ത് ഫുഡ് വേണമെന്ന് ഡിസ്കസ് ചെയ്യാണ് ഓരോരുത്തർക്ക്. ഇപ്പോൾ വരും കഴിക്കും. അങ്ങനെ ഫുഡൊക്കെ എത്തി. ഞാൻ പറഞ്ഞതൊരു ഫിഷ് മീലായിരുന്നു. എനിക്ക് ഫിഷ് മീൽ നല്ല ഇഷ്ടമാണ്. ഫിഷ് മീലല്ല, ഫിഷ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കേരള റൈസും ഇതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ നല്ല സ്കൈയൊക്കെ ഫുള്ള് ബ്ലാക്ക് ആയിട്ടുണ്ടായിരുന്നു. മഴ ഇപ്പോൾ പെയ്യുന്നു, പക്ഷേ പെയ്തില്ല. ഇപ്പം നമ്മൾ നെലമംഗലയിലെത്തി. ഇനി കുറേ നല്ല നല്ല വ്യൂസാണ് ഗൈസ്. ഞാൻ അതിൽ പറഞ്ഞ് കൊളാക്കുന്നില്ല, നിങ്ങൾ കാണും. നമ്മൾ ഏറ്റവും ടോപ്പിൽ പോയില്ല, പോണ വരെ പോയി, പക്ഷേ ടെമ്പിളൊന്നും കണ്ടില്ല. പക്ഷേ ബാക്കിയുള്ള സ്ഥലമെല്ലാം അടിപൊളിയാണ്. ഒരു പീസ്ഫുള്ളായിട്ട് നമുക്കൊരു സൺഡേ ആണെങ്കിൽ പോലും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിന്നെയും വേറെ സ്ഥലങ്ങളിൽ ഒരു പീസ്ഫുള്ളായിട്ട് ഇരുന്ന് കാണാനുള്ള ഒരു സ്പേസ് ഉണ്ട്. സോ നല്ലൊരു പ്ലേസാണ്, എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഒരു പഞ്ചാബി ധാബയിലായിരുന്നു. നാനും ബട്ടർ ചിക്കനാണ് ഓർഡർ ചെയ്തത്. നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങനെ വീട്ടിലേക്ക് വിട്ടു.
സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ താങ്ക് യു ഫോർ വാച്ചിങ്.